എല്ലാവർക്കും അതിശയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാതാപിതാക്കൾ കുട്ടികളുടെ ഓരോ കാര്യങ്ങളിലും അമിതമായി ശ്രദ്ധ ചെലുത്തി അവരുടെ സ്വാഭാവികമായ ജീവിതതാളത്തിൽ അനാവശ്യമായി ഇടപെടുന്നതിനാണ് ഹെലികോപ്റ്റർ പേരൻറ്റിംഗ് എന്ന് പറയുന്നത്. കൂടുതലും പഠന കാര്യങ്ങളിലാണ് ഇവർ അമിത ശ്രദ്ധ പുലർത്തുന്നത്. ഇവരെ കൊസറ്റിംഗ് പേരൻസ് എന്നും ഹെലികോപ്റ്റർ പേരൻറ്റിങ്ങിനെ ബുൾഡോസ് പേരൻറ്റിംഗ് അഥവാ ലോൺ മവർ പേരൻറ്റിംഗ് എന്നും പറയാറുണ്ട്. ഒരു ഹെലികോപ്റ്റർ ആകാശത്ത് വട്ടമിട്ട് പറന്ന് താഴെയുള്ള വ്യക്തിയെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നത് പോലെ രക്ഷിതാക്കൾ കുട്ടിയെ എപ്പോഴും നിരീക്ഷിച്ച് അവരുടെ രീതികളെല്ലാം പഠിച്ച് അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു പേര് നൽകിയിരിക്കുന്നത്. 1969 ഡോക്ടർ ഹെയ്ൻ ഗിനോട്ടിൻ്റെ ബിറ്റ്വീൻ പേരൻസ് ആൻഡ് ടീനേജർ എന്ന പുസ്തകത്തിലാണ് ഈ പ്രയോഗം ആദ്യമായി കണ്ടത്.